അടുത്ത ദിവസം രാവിലെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ കുറച്ച് നാൾക്ക് മുമ്പ് നമ്മൊരു പൈനാപ്പിൾ കോൺ വാങ്ങിച്ചിട്ടുണ്ടായി, ഒരു തത്തമ്മേന. എന്നിട്ട് എന്തോ നിർഭാഗ്യം വെച്ചാൽ ഒരു 10 ദിവസം തന്നെ അത് മരിച്ചുപോയി. എനിക്ക് ഭയങ്കര ആഗ്രഹം പിന്നെ ഒരെണ്ണത്തിനും കൂടി വാങ്ങിക്കണം, നന്നായിട്ട് വളർത്തണമെന്നൊക്കെ. ഒരു എന്താ പറയുക, നമ്മൾ ഒരിടത്ത് ഇങ്ങനെ ഒന്ന് തോറ്റു പോയപ്പോഴത്തേക്കും പിടിച്ച് കയറണമെന്നുള്ള ആ ഒരു ഇതില്ല. ഡിസംബർ 11-ാം തീയതിയോ 12-ാം തീയതിയോ നമ്മൾ പുതിയ ഒരു പൈനാപ്പിൾ കോണൂറിനെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ അന്നൊന്നും വീഡിയോ ഇട്ടില്ല, വേറെ ഒന്നും കണ്ടില്ല. ഇനി ഒരു കുറച്ചാളൊന്ന് വെയിറ്റ് ചെയ്ത് നമുക്ക് നമ്മളായിട്ട് നന്നായിട്ട് വേണമെങ്കിൽ നമുക്കിനി ഒരു എന്താ പറയുക, പഴയ പോലെ തന്നെ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്ത് മരിച്ചു കൊണ്ടിരിക്കാൻ, അല്ലെങ്കിൽ എങ്ങാനും അങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാൽ അതൊരു വിഷമമാണല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 1-1.5 മാസത്തോളം അതിന് ഞാനിപ്പോൾ നല്ല സൂപ്പറായിട്ട് വളർത്തി, ഫുൾ ആക്റ്റീവാണ്, നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് അവനെ കാണണ്ടേ? ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, എൻ്റെ റൂമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പുറത്തേക്ക് ഇറക്കാം, ബാ. ഫോണിൽ കടിക്കല്ലേ? ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടില്ലേ, പൊളിയായിട്ട് നമ്മുടെ എന്താ പറയുക, നല്ല രീതിയിൽ ഇണങ്ങിയിട്ടുണ്ട് നമ്മളുമായിട്ട്. ഞാൻ പറഞ്ഞ 1-1.5 മാസത്തോളമായി ഇപ്പോൾ വളർത്താൻ തുടങ്ങിയിട്ട്. നല്ല ഹാപ്പിയാണ്, നല്ല എനർജറ്റിക് ആണ് ആളത്. ഈ ബെഡിലിരിപ്പുണ്ട്, വരുവാന്ന് നോക്കാൻ വിളിച്ചാൽ വന്നേ, ബാ. അത് ഈ ബെഡിൽ കൂടി തന്നെ നടന്നു വന്നിട്ടേ, ബാ. കണ്ടോ നമ്മുടെ ചക്കര വാവിരിക്കണത്? ഒരു ഉമ്മ വരുമോ? ഒരു ഉമ്മ വരുമോ? ഉമ്മാനെ ഉമ്മാനെ കാണട്ടെ വരും. ഉമ്മ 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 അത്രയും മതി, ഇത്ര ഉമ്മ തന്നാൽ മതി. ഓക്കെ, ഇത് അങ്ങോട്ടൊന്ന് തിരിഞ്ഞ് കാണുന്നവർ കാണട്ടെ തന്നെ. എനിക്ക് വേണ്ട, ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും എല്ലാവരും തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഫീമെയിലാണ് കേട്ടോ, ഇവള് ഫീമെയിലാണ്. അപ്പോൾ അവനല്ല, ഇവളാണ്. നമ്മൾ DNA ഒക്കെ എടുത്തായിരുന്നു. വാടാ ഇവിടെ വാടാ, നമുക്ക് വീഡിയോ എടുക്കണ്ടേ, എങ്ങാട്ടേ പോണ. പിന്നെ നല്ല സൂപ്പറായിട്ട് പറക്കും. ഇപ്പം ഇതിൻ്റെ പ്രായം ഏകദേശം ഒരു 3-3.5 മാസത്തോളം പ്രായമായിട്ടുണ്ട്. ഈ ക്യാമറേൻ്റെ മേലെ വരാനാണ് ചാൻസ് എന്നാണ് തോന്നണത്. നമ്മുടെ ക്യാമറയിൽ വന്ന് പിടിക്കാൻ നോക്കണ്ടാണ്. കാരണം എൻ്റെ ഫോണിൽ നിന്ന് കണ്ടിരിക്കണം, അപ്പോൾ ഫോണിൽ കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വീഡിയോ എടുക്കട്ടെ, ശല്യപ്പെടുത്തല്ലേ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, ഞാൻ നല്ല രീതിയിൽ വിയർക്കുന്നുണ്ട്. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഫാനും AC ഒന്നും ഇട്ടിട്ടില്ല. കാരണം അവന് അതൊന്നും പാടില്ല, കാരണം ഫാനൊക്കെ ഇടണം, പറക്കണോണ്ട് പോയി അടിക്കരുതില്ല. പിന്നെ AC തണുപ്പൊന്നും അവന് വലിയ പറ്റില്ല. നമ്മൾ ഇതിന് പേരിട്ടേക്കുന്നത് അന്ന എന്നാണ്. അപ്പം അന്നമ്മ, അന്നക്കുട്ടി എന്നൊക്കെ വിളിക്കും. ഇതിലും പേരല്ലേ, പേര് ഇഷ്ടപ്പെട്ടായില്ലേന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, നമുക്ക് വിളിക്കാം. അന്നമ്മ ഇടോ. ഈ ഫോണിൻ്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരാല്ലേ, ഇങ്ങനെ കടിച്ചോണ്ടിരിക്കും. ഫോണിൻ്റെ നമ്മൾ ഈ കവർ ഇട്ടിട്ടുണ്ടല്ലോ, ആ കവറിന്മേൽ കടിച്ചോണ്ടിരിക്കും. ആളതെ എൻ്റെ ബുക്കിന്മേൽ കയറുന്നുണ്ട്. എടാ മൈക്ക് കടിക്കല്ലേ, വിട്ടേ വിട്ടേ. വാ വാ, ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വാ, എൻ്റെ കൈ കയറിക്കോ. ബാ ബാ ബാ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കാണട്ടേടോ, ഒന്ന് കാണട്ടേടോ.
ഒന്ന് കാണട്ടെ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തോ. എന്താടാ കിടക്കണ? ഇനി നമ്മളിവിടെ കിടക്കണ കാണിച്ചിട്ടെ കയ്യിൽ. കിടന്നോ കണ്ണോട്ടെ. നോക്കി കിടന്നു. കണ്ട ഉറങ്ങിക്കോട്ടാ ഉറങ്ങിക്കോ. ഫുൾ സെറ്റാണ്. എല്ലാത്തരം വികൃതികളും ഉണ്ട് കയ്യിൽ. പിന്നെ ഇതുപോലെ ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യും നമ്മളിവിടെ. കണ്ട എഴുന്നേറ്റ് ഉറങ്ങണ്ടേ എനിക്ക്. കണ്ട ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ കടിച്ചോണ്ടിരിക്കണം. നോക്കിക്കോട്ടെ, എൻ്റെ വാച്ചിൽ കടിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ വാച്ച് ആയാൽ മതി, അല്ലെങ്കിൽ ഫോണായാൽ മതി, എന്തെങ്കിലും. എൻ്റെ ഞാനിപ്പോൾ ലാപ്ടോപ്പിൽ ക്ലാസ്സൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില സമയത്ത് അഴിച്ചു വിടും. ഇവിടെ കൂടെ എൻ്റെ ബുക്കിംഗ് മേക്കിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ബുക്കിൽ കടിക്കും, ലാപ്ടോപ്പിൽ കടിക്കും, മൗസിൽ കടിക്കും. ഇങ്ങനെ കടിക്കൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ നമ്മുടെ ഈ പൂച്ചയും പട്ടിയൊക്കെ നമ്മളെ നക്കയില്ലേ, അതുപോലെയാണ് ഇവരൊക്കെ നമ്മളെ കടിക്കണത്. എന്താണ് ഇതൊക്കെ? ഉറക്കം തന്നെ ഉണ്ടാ. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഇവനിപ്പോൾ ഫുൾ സെറ്റാണ്, ആക്റ്റീവാണ്. നമ്മളിപ്പോൾ ഇനി ഫുഡ് കൊടുക്കണത് സീഡ് മിക്സ് വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഹാൻഡ് ഫീഡിങ് ഫോർമുല വരുന്നുണ്ട്. A19 തന്നെയാണ് കൊടുക്കുന്നത്. ഹാൻഡ് ഫീഡിങ് ഫോർമുല ഏകദേശം നിർത്താൻ കാരണം 3-3.5 മാസത്തോളമായി. പക്ഷെ എന്നാലും അതിന് കുറച്ചും കൂടി എനർജിയും കുറച്ചും കൂടിയൊക്കെ അവർ ഹെൽത്തൊക്കെ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് പിന്നെയും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് രാത്രി മാത്രം ഒറ്റ നേരത്തേക്ക് കൊടുക്കും. അല്ലാത്ത സമയത്ത് ഫുള്ള് നമ്മളെല്ല ഫ്രൂട്ട്സാ അല്ലെങ്കിൽ കൂട്ടിലെപ്പോഴും സീഡ് മിക്സ് വെച്ചിട്ടുണ്ടാവും. പിന്നെ വെള്ളവും സീഡ് മിക്സും എപ്പോഴും കൂട്ടി തന്നെ ഇരിപ്പുണ്ടാവും. പിന്നെ അഡീഷണൽ ആയിട്ട് ഫ്രൂട്ട്സ് വല്ലതൊക്കെ കൊടുക്കും. ഉമ്മ തരണ്ടേ? ഒരു ഉമ്മ പ്ലീസ്. എനിക്ക് ഉമ്മ തമ്മില്ല ഗൈസ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഉമ്മ കൊടുത്തോ. അത് തന്നെ ഒരു ഉമ്മയും കൂടി. അയ്യോ എൻ്റെ ഫോൺ കേട്ട് പറഞ്ഞേ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ഹായ് പറഞ്ഞു. എല്ലാവരോടും ഒന്ന് ലൈക്ക് ചെയ്യാൻ പറ. തന്നെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞു. ഇങ്ങനെ നോക്കി കണ്ട കടിക്കരുത്. കടിച്ച് കണ്ട ഗൈസ്, ഇതാണ് ഈ പ്രശ്നം. അപ്പം ഞാൻ പെട്ടെന്ന് അതിൻ്റെ കുറച്ച് ക്ലോസ് വീഡിയോസും കുറച്ച് ബൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. മുടിയൊന്നും ഇങ്ങനെ പൊക്കി വെച്ചേ. ഒന്ന് സ്പൈക്ക് വെച്ച് തന്നെ. ഇങ്ങനെ അയ്യോ വിഷം കയറിയോ ഇത്രയും പെട്ടെന്ന്? നമുക്ക് വിഷം കയറിയോ? ആ ചെവിക്കടി ഇപ്പം ഇങ്ങനെ കടിച്ചാലും വേദന ഒന്നും ഇല്ല കേട്ടോ എൻ്റെ കാര്യമായിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ പുതിയ ന്യൂസ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. ഈ മുറിയിൽ മിക്കവാറും ഉണ്ടാവുന്ന ഞാനും വീടുമായിരിക്കും. ഇവളായിരിക്കും. അന്നമ്മ അന്നക്കുട്ടി എന്നൊക്കെ വിളിക്കും. അന്നാന്നാണ് ശരിക്കും പേരിട്ടത്. ഒരു വെറൈറ്റി പേരിടാന്ന് ഓർത്ത്, സാധാരണ ആരും ഇടാത്തൊരു പേര്, അതുകൊണ്ടാണ് അങ്ങനത്തെ പേരിട്ടത്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ അന്നമ്മേനെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. എന്നാലും എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം. ഫ്രണ്ട്സ്, അപ്പോൾ അത്രയൊക്കെ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ കാണാൻ വിത്ത് യു ഗൈസ്. ഇറ്റ്സ് മീ ജോയൽ ആൻഡ് അന്നമ്മ. ബൈ.